മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും രൂക്ഷമായി വിമർശിച്ച് മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രിക. തോറ്റിട്ടും അത് അംഗീകരിക്കാത്ത മുഖ്യമന്ത്രി ലീഗിനെ കുറ്റം പറയാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. സി പി എമ്മിൽ നിന്നും ഈഴവ വോട്ടുകൾ ബി ജെ പിയിൽ എത്തിക്കുന്ന പാലമാണ് വെള്ളാപ്പള്ളിയെന്ന് പിണറായിയും പാർട്ടിയും ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും വിമർശനം ഉന്നയിക്കുന്നു. ചന്ദ്രിക കണ്ണാടി പൊട്ടിച്ചാൽ കോലം നന്നാകുമോ എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപ്രസംഗത്തിലാണ് രൂക്ഷ വിമർശനം. എ കെ അഭിലാഷ് വിശദാംശങ്ങളുമായി. എന്തൊക്കെയാണ് ചന്ദ്രികയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നത്? നികേഷ് കുമാർ, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ മുസ്ലിം ലീഗിൻ്റെ മുഖം ജമാഅത്ത് ഇസ്ലാമിയുടെയും അതോടൊപ്പം തന്നെ എസ് ടി പി ഐയുടെയും മുഖമായി മാറി എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതിനുള്ള മറുപടി മുസ്ലിം ലീഗ് ചന്ദ്രിക ദിനപത്രത്തിൻ്റെ മുഖപ്രസംഗത്തിലൂടെ നൽകുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് വികൃതമായ മുഖം കാണാതിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി സ്വന്തം കണ്ണാടി കുത്തിപ്പൊട്ടിച്ച് ഹീറോയിസം കാണിക്കുകയാണ് എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. മുസ്ലിം ലീഗിനെ ഒരു ഘട്ടത്തിൽ ഒപ്പം നിർത്താൻ ശ്രമിച്ചു, അത് പരാജയപ്പെട്ടു. അപ്പോൾ സമുദായിക ഭിന്നതയുണ്ടാക്കി, അതിൽ ഭിന്നിപ്പുണ്ടാക്കി ഒരു വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങളും സി പി എമ്മിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ഭാഗത്തുണ്ടായി. അതിലും പരാജയം ഏറ്റുവാങ്ങി. പക്ഷേ ഈ പരാജയത്തെ അംഗീകരിക്കാൻ ഒരു ഘട്ടത്തിൽ പോലും മുഖ്യമന്ത്രി തയ്യാറാവുകയും ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനെ കുറ്റപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തും ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് പാർട്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്വാധീനം നഷ്ടപ്പെട്ടു. നേരത്തെ തിരുവായ്ക്ക് എതിരുവായില്ല എന്നൊരു നിലയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ നിലയൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നു. മറ്റൊന്ന്, വെള്ളാപ്പള്ളിയിലൂടെ നവോത്ഥാനത്തിന് കരാർ നൽകിയ വെള്ളാപ്പള്ളിയിലൂടെ ഈഴവ വോട്ടുകൾ മൊത്തമായി ബി ജെ പിയിലേക്ക് കൊണ്ടുപോയി. ഈ കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അപ്പോഴും പഴി മറ്റുള്ളവരിൽ ആരോപിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തും ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. പ്രധാനമായും ഇപ്പോൾ മുണ്ടുടുത്ത മോദിയുടെ ബിൽ തന്ത്രം അതേപോലെ കോപ്പി പേസ്റ്റായി നടപ്പിലാക്കാനുള്ള നീക്കമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തും ഉണ്ടാവുന്നത്. അത് പ്രധാനമായും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനം എന്നുള്ള കുതന്ത്രം പയറ്റിക്കൊണ്ട് മറ്റൊരു വിജയം നേടിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തും ഉണ്ടാവുന്നത്. അതിനെ എതിർക്കുമെന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും മുസ്ലിം ലീഗ് നേരത്തെ തങ്ങൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്ക് കടുത്ത ഭാഷയിലുള്ള മറുപടി തന്നെയാണ് നൽകുന്നത്. മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ പിണറായി വിജയൻ നടത്തി എന്നുള്ള കാര്യം തുറന്നു പറയുകയും അതോടൊപ്പം തന്നെ മുസ്ലിം ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും സുപ്രഭാതത്തിലൂടെ അശ്ലീല പരസ്യം നൽകി ഈ ഭിന്നിപ്പിലൂടെ ആളുകളെ തങ്ങൾക്കൊപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടു എന്നുള്ള കാര്യം കൂടിയാണ് ഈ ചന്ദ്രിക ദിനപത്രത്തിലൂടെ മുസ്ലിം ലീഗ് പറയാൻ ശ്രമിക്കുന്നത്.